ഹായ് ഗായ്സ്. അപ്പോൾ നമുക്ക് അടുത്തൊരു അൺബോക്സിംഗ് വീഡിയോ ചെയ്താലോ? ഒരു കുട്ടി അൺബോക്സിംഗ് ആണ് കേട്ടോ. ഇത്ര സാധനങ്ങളാണുള്ളത്. എൻ്റെ എല്ലാ ഐറ്റംസും കഴിഞ്ഞിരിക്കുന്നു. ഐലൈനർ കഴിഞ്ഞിരിക്കുന്നു മെയിനായിട്ട്. അപ്പം എന്താ പറയുക, അതൊക്കെ ഒന്ന് വാങ്ങിച്ചത്. പിന്നെ മസ്കാര എന്താ പറയുക മിസ്സായിട്ടേനു. അപ്പം മസ്കാര വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവം മീഷോയിൽ കുറേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിയാനുള്ള കുറേ ആയിട്ടുള്ള അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഈ സാധനം വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ പറ്റുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ വേറെ വല്ലതിലും റിവ്യൂ ചെയ്യാട്ടോ. കാരണം ഇത് 1 മിനിറ്റിന്റെ വീഡിയോ അല്ലേ, അപ്പോൾ അതിലെല്ലാം പടം കൊള്ളത്തില്ല. ഞാൻ പറ്റുകയാണെന്നുവെച്ചെങ്കിൽ വേറെ ഇതിലെങ്കിലൊക്കെ റിവ്യൂ ചെയ്യണ്ടേ. ഇതിന്റെ പുറത്തൊരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് കൊണ്ട് അതൊക്കെ അയച്ചിട്ടൊക്കെ വേണം. അപ്പോൾ എന്തായാലും ഓക്കെ ബായ്. ഇത്ര ഐറ്റംസ് ആണ് അതിലുണ്ടായിരുന്നത്. ഓക്കെ ബായ്.